താനൂർ കസ്റ്റഡി കൊലപാതക കേസിൽ CBI അന്വേഷണം തുടങ്ങി. CBI സംഘം താനൂരിലെത്തി താമിർ ജിഫ്രിയുടെ സഹോദരന്റെ മൊഴിയെടുത്തു. അതിനിടെ പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ അഭിഭാഷകൻ പിൻവലിച്ചു. CBIയുടെ തിരുവനന്തപുരം യൂണിറ്റാണ് കേസ് അന്വേഷിക്കുന്നത്. DYSP കുമാർ റോണക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രിയുടെ മൊഴിയെടുത്തു. സംഘം താനൂർ ക്യാമ്പ് ചെയ്തുകൊണ്ടായിരിക്കും അന്വേഷണം നടത്തുക. രാവിലെ താനൂരിലെത്തിയ സംഘം നേരത്തെ അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് സംഘത്തിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. കേസിൽ കൊലപാതക കുറ്റം ചുമത്തി 4 പോലീസ് ഉദ്യോഗസ്ഥരെ ക്രൈംബ്രാഞ്ച് സംഘം പ്രതി ചേർത്തിരുന്നു. വൈകാതെ ഇവരുടെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് CBI കടക്കുമെന്നാണ് സൂചന. പ്രതികളിൽ 2 പേർ വിദേശത്തേക്ക് കടന്നുവെന്ന് താമിർ ജിഫ്രിയുടെ കുടുംബം ആരോപിച്ചിരുന്നു. പ്രതീക്ഷിക്കാതെ വേറെ മാർഗമില്ല. ഒരു ഇതുവരെയും CBI-നെയാണല്ലോ ഒരു ലോക്കൽ, അതായത് ക്രൈംബ്രാഞ്ചോ അല്ലെങ്കിൽ വേറെ ടീമോ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരുടെ അടുത്തൊന്നും എത്താൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനൊരു ടീം തന്നെയാണ് ഏറ്റവും നമുക്ക് ആവശ്യമുള്ളത്. അവർ നല്ലപോലെ കേസ് അന്വേഷിക്കുകയാണെങ്കിൽ ഈ കേസ് പെട്ടെന്ന് തെളിവാകും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇത്രത്തോളം കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിലും അതിൻ്റെ സാക്ഷികളും ബാക്കിയുള്ളതൊക്കെ ഒരു എടുക്കട്ടെ. ഈ കേസുമായി ബന്ധപ്പെട്ട് കേസ് മരണം മൂടിവെക്കാൻ ശ്രമിച്ചിട്ടുള്ള ആരായാലും, അത് ഉദ്യോഗസ്ഥരായാലും ഒരാളെയും ഒഴിവാക്കാതെ അതിൽ അന്വേഷണം തുടരണമെന്നാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. അതിനിടെ പ്രതികളായ 4 പോലീസ് ഉദ്യോഗസ്ഥർ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ഹർജി പ്രതികളുടെ അഭിഭാഷകൻ പിൻവലിച്ചു. ഇതോടെ മഞ്ചേരി സെഷൻസ് കോടതിയിലെ നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ചു. CBI FIR രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ പ്രതികൾ മുൻകൂർ ജാമ്യത്തിനായി എറണാകുളം പ്രത്യേക CBI കോടതിയെയോ ഹൈക്കോടതിയെയോ ആണ് സമീപിക്കേണ്ടി വരിക. ഓഗസ്റ്റ് 1 പോലീസ് കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ കൊലപാതക കേസ് കുടുംബം നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് CBI അന്വേഷിക്കുന്നത്.